കാവ്യ എവിടെ? എവിടെയോ പോയിട്ട് വന്ന് കേറിയിട്ടുണ്ട്. ഡ്രസ്സ് മാറിയിരിക്കും. ആഹാ, കണ്ണേട്ടന്റെ ഷൂട്ടിംഗ് ഇത്ര വേഗം തീർന്നോ? അതോ കള്ളപ്പനെ വീണ്ടും വന്നോ? പുറത്തു പോയിട്ട് നീ ഇപ്പോഴാണോ വന്നത്? അല്ല, വന്നിട്ട് കുറെ നേരമായി. വന്നിട്ട് കഷ്ടിച്ച് 10 മിനിറ്റ് ആയി കാണും. ദേശിവാനി, കള്ളം പറയരുത്. ഉച്ചയ്ക്ക് മുൻപ് തന്നെ ഞാൻ തിരിച്ചെത്തിയതല്ലേ. നീ എവിടേക്കാ പോയത്? എന്റെ വീട്ടിലേക്ക്. എന്തിനാ പോയത്? അത് പിന്നെ അമ്മയെ കാണാൻ. എന്നിട്ട് കണ്ടോ? ഇല്ല, അമ്മയും മുത്തശ്ശനും കൂടി ഹോസ്പിറ്റലിൽ പോയിരിക്കുകയായിരുന്നു. ഞാൻ നിന്റെ അമ്മയെ കുറച്ചു മുമ്പ് വിളിച്ചിരുന്നു, അവരിന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. കല്യാണിയുടെ കൃത്രിമ കാലിൽ എന്തോ കുഴപ്പം പറ്റിയിട്ട് സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് അവിടേക്ക് പോയതാ നിന്റെ അമ്മയും മുത്തശ്ശനും. നീ ഇന്ന് വീട്ടിലേക്ക് ചെല്ലുന്ന കാര്യം അവരോട് പറഞ്ഞിട്ട് പോലും ഇല്ലായിരുന്നു. അത് പിന്നെ ഒരു സസ്പെൻസ് ആയിട്ട് കയറി ചെല്ലാന്നാ കരുതിയത്. വെറുതെ കളവിന് മേൽ കള്ളങ്ങൾ പറഞ്ഞു കൂട്ടണ നീ. എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? പോലീസുകാർ ചോദ്യം ചെയ്യുന്ന പോലെ എന്നോട് പെരുമാറാൻ കാരണം എന്താ? അത് തന്നെ ഞാനും ആലോചിക്കുന്നേ. സന്തോഷത്തോടെ രാവിലെ ഷൂട്ടിങ്ങിന് പോയ ഏട്ടന് ഇത് എന്താ പറ്റിയേ? നീ ഇന്ന് നിന്റെ വീട്ടിൽ പോയത് അവിടെ മറ്റാരും ഇല്ലാന്ന് ഉറപ്പുവരുത്തിട്ടായിരുന്നു. ആരെ കാണാനാ നീ പോയെന്ന് എനിക്കറിയാം. കണ്ണേട്ടം പെട്ടെന്ന് ചോദിച്ചപ്പോ അമ്മയെ കാണാൻ പോയിന്ന് എന്റെ നാവിൽ നിന്നൊന്നും വീണുപോയി. സോറി, ഞാൻ ഇന്ന് കലാക്ഷേത്രയിലേക്ക് പോയത് ശ്രീയെ കാണാനായിരുന്നു. കാണാൻ വേണ്ടി മാത്രമല്ല നീ ഇന്ന് നിന്റെ വീട്ടിലേക്ക് പോയെന്ന് എനിക്കറിയാം. നീയും നിന്റെ കാമുകനും കൂടി അവിടെ ചെയ്തതിന്റെ തെളിവ് എനിക്ക് കിട്ടി. എന്ത് തെളിവ്? പറയാൻ തന്നെ അറക്കുന്നു. നീ തന്നെ കണ്ടു നോക്ക്. എന്റെ ആരാധകനാണെന്ന് പരിചയപ്പെടുത്തി ഒരാൾ എനിക്ക് അയച്ചു തന്നതാ. ഇതിന്റെ ബാക്കി അവന്റെ കയ്യിലുണ്ടത്രേ. എന്താ നിന്റെ കാമുകന്റെ കൂടെ ഉള്ളത് നീ അല്ലെന്ന് പറയാൻ തുടങ്ങാണോ നീ? അല്ല, ഞാന് ശ്രീം തന്നെ ഇതിലുള്ളത്. പക്ഷെ സംഭവിച്ചത് ഇങ്ങനെയല്ല. ഷോക്ക് അടിച്ച് എനിക്ക് ബോധം പോയപ്പോഴാ ശ്രീ എന്നെ ഹെൽപ്പ് ചെയ്തത്. ഇനിയും കള്ളക്കഥകൾ പറയണ്ട. അവൻ ചെയ്ത ഹെൽപ്പ് എന്താണെന്ന് എനിക്ക് ബോധ്യമായി. വീടിന്റെ അഭിമാനത്തെ കുറിച്ചോ ഏട്ടന്റെ റെപ്യൂട്ടേഷനെ കുറിച്ചോ ഒരു നിമിഷമെങ്കിലും നിങ്ങൾ ആലോചിച്ചോ? ശിവാനി, ആവശ്യമില്ലാത്ത വർത്തമാനം പറയണ്ട. കണ്ണേട്ടൻ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ എനിക്കറിയാം. തെറ്റിദ്ധാരണയല്ല, നിന്നെ കുറിച്ചുള്ള ശരിയായ ധാരണ ഇപ്പോഴാണ് എനിക്കുണ്ടായത്. നിന്നെ സ്നേഹിച്ചു തുടങ്ങിയ ഞാൻ വെറും വിട്ടിയായി. ഈ ബന്ധം ഇന്ന് ഇന്നലെയും തുടങ്ങിയല്ലെന്ന് എനിക്കറിയാം. നമ്മുടെ വിവാഹത്തിന് മുമ്പും നിനക്ക് ഇയാളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. കല്യാണത്തിന് ശേഷവും നീ അത് തുടർന്നു. എന്നിട്ട് ബുദ്ധിപൂർവം സിദ്ധുവാണ് നിന്റെ കാമുകനെന്ന് നീ ഞങ്ങളെ വിശ്വസിപ്പിച്ചു. അതിന്റെ മറവിൽ പഴയ ബന്ധം പൂർവാധികം ശക്തമാക്കി. എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങൾ നിങ്ങളിപ്പോ പറയുന്നത്. ശ്രീയുമായിട്ട് ഒരിക്കലും എനിക്ക് അരുതാത്ത ബന്ധം ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് വേണ്ടി എത്ര ജന്മം വേണമെങ്കിലും കാത്തിരിക്കാന്ന് ശ്രീജിത്ത് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് നിഷേധിക്കാൻ പറ്റുമോ? പ്രതിജ്ഞ എന്നോടുള്ള വെല്ലുവിളി മാത്രമായിരുന്നു, പക്ഷെ എന്റെ വാക്കുകൾ വന്നത് എന്റെ മനസ്സിൽ നിന്നായിരുന്നു. അടുത്ത ജന്മത്തിലെങ്കിലും നീ എന്റെ കൈ പിടിക്കുന്നു പ്രതീക്ഷിച്ച് ഞാൻ ഈ ജന്മം ജീവിച്ചു തീർത്തോളാം. ഇനി ഒരു ജന്മത്തിലും ശ്രീ എന്നെ ആഗ്രഹിക്കരുത്.
ഇനി ആയിരം ജന്മങ്ങൾ ഉണ്ടെങ്കിലും അതിലെല്ലാം ജീവയെ തന്നെ ഭർത്താവായി കിട്ടണമെന്ന എൻ്റെ പ്രാർത്ഥന. ശ്രീയെ സ്നേഹിച്ച കാലം പണ്ടെന്നോ കണ്ട ഒരു സ്വപ്നം മാത്രമാണ് എനിക്ക്. അയാളുമായി പ്രണയം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നിഷേധിക്കാൻ പറ്റുമോ നിനക്ക്? ഒരു ചെറിയ കാലം സൗഹൃദത്തിനപ്പുറം ഒരു ഇഷ്ടം എനിക്ക് ശ്രീയോടുണ്ടായിരുന്നു. പക്ഷെ അതിനെ പ്രണയമെന്ന് വിളിക്കാമോ എന്നൊന്നും എനിക്കറിയില്ല. അത് പ്രണയമായിരുന്നെങ്കിൽ തന്നെ ആരുടെ ജീവിതത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാവാത്തത്? നമ്മുടെ കല്യാണത്തിന് ശേഷം പോലും നിങ്ങളും അങ്ങനെ ഒരാളെ മനസ്സിൽ കൊണ്ട് നടന്നിട്ടില്ലേ? ഓഹോ, നീ അപ്പൊ പ്രതികാരം ചെയ്താലേ? ഞാനും നീതും തമ്മിൽ ഇങ്ങനെ ഒരു വീഡിയോ നീ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയടി. ഈ വീഡിയോ കള്ളമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? സത്യം മറച്ചു വെച്ച് എഡിറ്റ് ചെയ്തതാ ഇത്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ബോധം കെട്ട് വേണ എന്നെ താങ്ങിയെടുത്ത് ശ്രീ കട്ടിലിൽ കിടത്തി. അതിനപ്പുറം ഒന്നുമില്ല. നുണ പറയാനും ചതിക്കാനും മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാനും മാത്രം അറിയാവുന്ന നിന്നെ ഞാൻ ഇനി ഒരു കാലത്തും വിശ്വസിക്കില്ല. നിങ്ങളാ എന്നെ ഹേർട്ട് ചെയ്തത്. ആരെന്നെ പറ്റി എന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. പക്ഷെ നിങ്ങൾ എന്നെ വിശ്വസിക്കണം. എന്റെ മുഖത്തേക്കൊന്ന് നോക്ക്. ഞാൻ ഇങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സ്വയം ഒന്ന് ചോദിച്ചു നോക്ക്. ഈ ഡ്രാമ എന്ന് നിർത്തുന്നുണ്ടോ? ഒരവിഹിത ബന്ധത്തിന് ഈ വീഡിയോയിൽ കണ്ടതിനപ്പുറം തെളിവുകളൊന്നും ആവശ്യമില്ല. അച്ഛമ്മ എങ്ങാനും ഇത് അറിഞ്ഞ എന്താ ഉണ്ടാവുമെന്ന് ഞാൻ പറയണ്ടല്ലോ. എന്നെ നീ ഓർക്കണ്ട. നിന്നെ സ്വന്തം മകളെ പോലെ സ്നേഹിക്കുന്ന അച്ഛമ്മ കൂടിയാ നീ ചതിച്ചത്. നീ അവരോട് കാട്ടിയ സ്നേഹവും അവർക്ക് കൊടുത്ത സന്തോഷവും കപടമായിരുന്നു എന്നറിഞ്ഞ പിന്നൊരു നിമിഷം പോലും അച്ഛമ്മ ജീവിച്ചിരിക്കില്ല. പിന്നെ നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് നീ വിചാരിക്കണ്ട. മരിച്ചുകൊണ്ട് ജീവിക്കുന്ന നീ നിന്നോട് പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി എനിക്ക് അവനെ ഒന്ന് കാണണം. സൗഹൃദം ഭാവിച്ച അടുത്തുകൂടി എന്നെ ചതിച്ച നിന്റെ കള്ള കാമുകനെ ശ്രീയുടെ അടുത്തേക്ക് പോകരുത്. പ്രശ്നം ഉണ്ടാക്കരുത്. മുമ്പീന്ന് മാറ, എനിക്ക് പോണം. നിങ്ങളെ ഞാൻ വിടില്ല. അവിടെ എന്റെ അമ്മയും മുത്തശ്ശനും ഒക്കെ ഉണ്ട്. നിന്റെ തനി സ്വരൂപം എന്താണെന്ന് അവരും അറിയട്ടെ. ഏട്ടും പോയിട്ട് വരുമ്പോഴേക്കും നീ നിന്റെ പെട്ടിയും ബാഗും ഒക്കെ പാക്ക് ചെയ്ത് വെച്ചോ. അതായിരിക്കും നല്ലത്. ഈ വീട്ടിലെ ഗ്രഹനാഥയുടെ കഥ കഴിഞ്ഞു. സൗഹൃദം ഭാവിച്ച് നീ എന്നെ ചതിക്കായിരുന്നല്ലേ. ഞാൻ നിങ്ങളെ ചതിച്ചെന്നോ? അതെ, നിന്നെ ഞാൻ വെറുതെ വിടില്ല. എന്തേ കാണിക്കുന്നേ? ഇവിടെ കൂടുതലൊന്നും പറയണ്ട. എന്റെ ഭാര്യയും നീ തമ്മിലുള്ള ബന്ധമൊക്കെ എനിക്കറിയാം. അവൾ എന്റെ നല്ല സുഹൃത്ത് മാത്രമാ, വേറൊരു ബന്ധവും ഞങ്ങൾ തമ്മിലില്ല. കൊള്ളം പറയുന്നോ? നാവുകൊണ്ട് സംസാരിക്കേ.
കയ്യൂക്കിന്റെ ഭാഷ എനിക്ക് അറിയാമെന്ന് നിങ്ങൾ മറക്കണ്ട. എല്ലാ ഭാഷയും നിനക്ക് അറിയാമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഇന്ന് നിനക്കിട്ട് രണ്ടെണ്ണം തന്നില്ലെങ്കിൽ ഞാൻ ഒരു ആണല്ലോ തോ. എന്താ ഇത്? എന്താ തെറ്റ് എന്റെ മോൻ ചെയ്തത്? അത് ഇവനോട് തന്നെ ചോദിച്ചാ മതി. എന്താടാ? എനിക്കൊന്നും അറിയത്തില്ല. വെറുതെ നിന്ന് എന്നെ ഇങ്ങോട്ട് വന്ന് ആക്രമിക്കായിരുന്നു. അതിന്റെ കാരണം നിനക്ക് അറിയില്ലല്ലേ? എന്റെ നാവ് കൊണ്ട് നിനക്ക് അത് കേൾക്കണമല്ലേ? വിടോ, എന്നിട്ട് മാന്യമായിട്ട് കാര്യം പറ. നിങ്ങളോട് ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിനക്കത് തെറ്റായി തോന്നുന്നില്ലായിരിക്കും. നിന്റെ കുടുംബത്തോട് എന്റെ അനിയൻ ചെയ്തത് നിനക്ക് തെറ്റായിരുന്നു. അതേ ഇടപാട് നീ എന്റെ കുടുംബത്തോട് കാണിക്കുമ്പോ എങ്ങനെയാ തെറ്റല്ലാതാവുന്നത്? നിങ്ങളുടെ കുടുംബത്തോട് ഞാൻ എന്ത് ചെയ്തെന്നായി പറയുന്നത്? എന്റെ ഭാര്യയുമായി കല്യാണത്തിന് മുമ്പ് നിനക്ക് ബന്ധമുണ്ടായിരുന്നു, അത് ഇന്ന് നീ തുടരുക. ശരിയാ, നിങ്ങളുടെ ഭാര്യയോട് എനിക്ക് അന്നും ഇന്നും ബന്ധമുണ്ട്. പക്ഷെ അതിന് ഞങ്ങൾ വിളിക്കുന്ന പേര് സൗഹൃദം എന്നാ. നിങ്ങൾ എന്ത് പറഞ്ഞാലും സമൂഹം അതിനെ വിളിക്കുന്നത് അവിഹിതമെന്നാ. എന്താ സമ്മതം നിങ്ങൾ ഈ പറയുന്നത്? ഒരിക്കൽ ഇവനും കാവ്യം തമ്മിലുള്ള കല്യാണം നിശ്ചയിച്ചു എന്നുള്ളത് സത്യമാ. ആ കാലത്ത് പോലും ഇവരരുതാത്ത വഴിയിലൂടെ സഞ്ചരിച്ചിട്ടില്ലാന്ന് എനിക്ക് ഉറപ്പാ. ഓഹോ, എങ്കി പറ, ഇതല്ലേ നിങ്ങൾ ഉദ്ദേശിച്ച അരുതാത്ത വഴി? വീട്ടിനുള്ളിലെ അടച്ചിട്ട മുറിയിൽ ഒരാണും പെണ്ണും തനിച്ചാവുമ്പോൾ നടക്കുന്നത് എന്താണെന്നൊക്കെ എനിക്കറിയാം. അതിനൊരു ഒറ്റ അർത്ഥമേ ഉള്ളൂ. എന്നെ നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, തല്ലിക്കോളൂ, ഞാൻ തടയില്ല. പക്ഷെ കാവ്യ അവിശ്വസിക്കരുത്, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഷോക്ക് അടിച്ച് ബോധം നഷ്ടപ്പെട്ട് അവളെ താങ്ങിയെടുത്ത് ഞാൻ കട്ടിലിൽ കിടത്തുന്നതാണ് നിങ്ങൾ കണ്ടത്. അതിനപ്പുറം ഒന്നും നടന്നിട്ടില്ല. തെളിവ് സഹിതം ഞാൻ പിടിച്ചിട്ടും പിന്നെയും കള്ളക്കഥ പറയുന്നു. ഇവൻ ഇന്ന് ഞാൻ കൊല്ലും. വേണ്ട മോനെ, മുത്തശ്ശനാ പറയുന്നത്. മുത്തശ്ശന? ആരുടെ മുത്തശ്ശൻ? എന്നെ ചതിച്ച് ഇവനുമായി ബന്ധം തുടരുന്ന ഭാര്യയുടെ ബന്ധുക്കൾ ഇനി എനിക്ക് ആരുമല്ല. മോനെ, ആര് ചതിച്ചെന്നാ പറയുന്നത്? കല്യാണത്തിന് ശേഷവും കാവ്യ ഇവനും തമ്മിലുള്ള രഹസ്യബന്ധം തുടരുകയായിരുന്നു. അതിനുള്ള തെളിവ് എന്റെ അടുത്തുണ്ട്. ചേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? സ്വന്തം ഭാര്യയെ കുറിച്ച് ഇത്ര തരംതാണ ആരോപണങ്ങൾ ഉന്നയിക്കാൻ ചേട്ടൻ എങ്ങനെ തോന്നി? തരം താണത് ചെയ്യാൻ അവൾക്ക് നാണമില്ലെങ്കിൽ അത് പറയാൻ ഞാൻ എന്തിനു നാണിക്കണം? Mind your words. എന്റെ ചേച്ചി തെറ്റൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. കാവ്യമോളെ കുറിച്ച് ഇത്രയും മോശമായി പറയാൻ മാത്രം അവൾ എന്താ ചെയ്തത്? ഇന്ന് രാവിലെ ഈ വീട്ടിൽ നിങ്ങൾ ആരും ഇല്ലായിരുന്നു എന്ന് നിങ്ങൾക്കറിയാലോ. അറിയാം. എന്റെ ഭാര്യ ഇന്നിവിടെ വന്നു പോയത് നിങ്ങൾ അറിഞ്ഞോ? ഇല്ല. എങ്കിൽ വന്നിരുന്നു. ഇവനെ വിളിച്ചോണ്ട് അവള് വീട്ടിൽ കയറി. എനിക്ക് പറയാൻ ഇത്തിരി സമയം എന്താ? ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. ഇനി ഒന്നും കേൾക്കണ്ട. ഭ്രാന്ത് പിടിപ്പിച്ചത് നീ ഇവനും ചേർന്ന. എന്തിനാ നീ ഇങ്ങോട്ട് വന്നത്? നിന്റെ കാമുകനെ ഞാൻ കൊല്ലുമെന്ന് പേടിച്ചിട്ടോ? ഇവനെ രക്ഷിക്കാനാണോ നീ ഓടിപ്പാഞ്ഞിങ്ങി വന്നത്?
ഇത്രേ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് നീ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചത്? ഇവന്റെ കൂടെ തന്നെ പുറത്തേ പോരായിരുന്നു. പ്രായത്തെ ബഹുമാനിച്ച് മാത്രമാണ് ഞാൻ അത് കാണിക്കാത്തത്. എന്ത് തെളിവിന്റെ കാര്യം ചേട്ടൻ പറയുന്നത്? ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ട് എടുത്ത് ചാടി അബദ്ധം കാണിക്കരുത്. അതേ മോനെ, ശ്രീരാമനാൽ സംശയിക്കപ്പെട്ട സീതാദേവിയുടെ പരിശുദ്ധി നിനക്ക് അറിയാവുന്നതല്ലേ? ഒന്നൊരുമിച്ചിരുന്ന് സംസാരിച്ചാൽ തീരാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഒന്നും തീരില്ല. എനിക്ക് കിട്ടിയ തെളിവ് അത്രയ്ക്ക് സ്ട്രോങ്ങാ. ഒരു വീഡിയോ അത്. ഇവന്റെ അമ്മയും പെങ്ങളും ഒക്കെ അത് കണ്ടിട്ടുണ്ട്. ചോദിച്ചു നോക്ക് സത്യമല്ലേന്ന്. എന്നെ ചതിക്കാൻ വേണ്ടി ആരോ ഉണ്ടാക്കിയ തെളിവാണത്. രാവിലെ വീട്ടിൽ നിന്ന് ഷോക്കേറ്റ് വീണപ്പോ ഞാൻ കരുതിയത് ആരോ എന്നെ കൊല്ലാൻ ശ്രമിച്ചു. ഞാൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. മനഃപൂർവ്വം ബോധം കെടുത്തി എന്നെയും ശ്രീയും കൊടുക്കാനായിരുന്നു പദ്ധതി എന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലായത്. ദയവ് ചെയ്ത് കാവ്യയുടെ മനസ്സിലെ നന്മ നിങ്ങൾ തിരിച്ചറിയണം. ഇനി എത്ര ജന്മം ഉണ്ടെങ്കിലും നിങ്ങളുടെ ഭാര്യയാകാൻ ആഗ്രഹിക്കുന്നവളാ ഇവള്. ആ ജന്മങ്ങളിലെല്ലാം കാമുകനായി നീ ഉണ്ടാവണമെന്ന് ഇവള് പ്രാർത്ഥിക്കുന്നുണ്ടാവും. പക്ഷേ ഒരു ജന്മം മാത്രമേ മനുഷ്യനുള്ളൂ എന്ന് വിശ്വസിക്കുന്നവനാ ഞാൻ. ഈ ജന്മത്തെ എനിക്ക് നീ ഇവളെ വേണ്ട. ഇവളെ ഇനി നീ എടുത്തോ. ഒരു ജന്മം മാത്രമേ മനുഷ്യനുള്ളൂ എന്ന് വിശ്വസിക്കുന്നവനാ ഞാൻ. ഈ ജന്മത്തെ എനിക്ക് നീ ഇവളെ വേണ്ട. ഇവളെ ഇനി നീ എടുത്തോ. അങ്ങനെ എടുത്തോളാൻ പറഞ്ഞ ആർക്കെങ്കിലും പിടിച്ചു കൊടുക്കാൻ ഞാൻ നിങ്ങളെ വളർത്തിയ പൂച്ചക്കുട്ടിയൊന്നുമല്ല. ഉത്തരവാദിത്തപ്പെട്ടവരാ എന്നെ നിങ്ങളുടെ കൈപിടിച്ച് ഏൽപ്പിച്ചത്. ഓർമ്മയുണ്ടടി, നല്ലതുപോലെ ഓർമ്മയുണ്ട്. മുത്തശ്ശനായി ഇവളെ എന്നെ കൈപിടിച്ച് ഏൽപ്പിച്ചത് സേതുലക്ഷ്മി ആന്റി ഉണ്ടായിരുന്നു കൂടെ. ആന്റിയെ കൂടെ വിളിക്കും. ഉത്തരവാദിത്തപ്പെട്ടവർക്ക് എന്നെ ഞാൻ എന്റെ ഭാര്യയെ കൈമാറിയേക്കാം. സേതു ഇവിടെയില്ല. കല്ലുമോളുടെ കാല് ശരിയാക്കാൻ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുക. അവർ തിരിച്ചു വരുന്നവരെ കാത്തിരിക്കാനൊന്നും എനിക്ക് വയ്യ. ഇവളെ എനിക്കിനി വേണ്ട. ഒരു പോറിൽ പോലും ഏൽപ്പിക്കാതെ തിരിച്ചു വന്നിരിക്കുന്നു. എല്ലാം കഴിഞ്ഞു. അച്ഛമ്മയോട് പറയാൻ എന്തെങ്കിലും കള്ളം കണ്ടുപിടിച്ചോളഞ്ഞ എനിക്ക് മനസ്സിന് ഒരു സുഖവുമില്ല. അരുതാത്ത എന്തോ നടക്കാൻ പോകുന്ന പോലെ ഒരു തോന്നലാ ഉള്ളിൽ. ഇവിടുത്തെ പൂജകളിലും സംവാദങ്ങളിലൊന്നും എനിക്ക് തീരെ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. ഞാനും തിരിച്ചങ്ങ് വന്നാലൊന്ന് ആലോചിക്കുക. എങ്കിൽ ഞാൻ വന്ന് അച്ഛമ്മയെ പിക്ക് ചെയ്യാം. നീ ഒറ്റയ്ക്ക് വന്നാ പോരാ, കാവ്യമോളെയും കൂട്ടി വരണം. അതെന്തിനാ? എടാ, ഇവിടുത്തെ മഠാധിപതിക്ക് നിന്നെ അവളെ കാണണമെന്നും പരിചയപ്പെടണമെന്നും എന്നോട് പറഞ്ഞു. അതുകൊണ്ടാ അവളെയും കൂട്ടി വരാൻ പറഞ്ഞത്. ഏയ്, അതൊന്നും ശരിയാവില്ല അച്ഛമ്മേ. ആശ്രമത്തിന് പുറത്തെത്തിയിട്ട് ഞാൻ വിളിക്കാം. അച്ഛമ്മ ഇറങ്ങി വന്നാ മതി. പറ്റില്ല. അദ്ദേഹം ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞ സ്ഥിതിക്ക് സാധിച്ചു കൊടുത്തേ പറ്റൂ. അച്ഛമ്മ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? ഞാൻ ഷൂട്ടിങ്ങിലായിരുന്നെങ്കിൽ ഇന്ന് കാണാൻ പറ്റുമായിരുന്നോ? നീ ഷൂട്ടിങ്ങിലായിരുന്നെങ്കിൽ
നിന്നെ ഞാൻ നിർബന്ധിക്കില്ലായിരുന്നു. എന്നാ ജയനെ വിളിച്ച് കാവ്യമോളെ കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ പറയുമായിരുന്നു. നിനക്ക് മഠാധിപതിയെ കാണാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ വരണ്ട, ഞാൻ കാവ്യമോളെ വിളിച്ചു വരാൻ പറയാം. അവളെയെങ്കിലും അദ്ദേഹത്തെ പരിചയപ്പെടുത്താവല്ലോ. നീ എന്താ ഒന്നും പറയാത്തത്? ഞാൻ അവളെ വിളിക്കണോ? വേണ്ട, ഞാൻ തന്നെ അവളെയും കൂട്ടി വരാം. ആ മിടുക്കൻ, ഒടുവിൽ നീ വഴിക്ക് വരുമെന്ന് എനിക്കറിയാമായിരുന്നു. വേഗം വാ. എന്നോട് കാണിച്ചത് ചതിയിൽ ഒളിപ്പിച്ചു വെച്ച സ്നേഹമായിരുന്നെങ്കിലും നിനക്ക് തിരിച്ചു കിട്ടിയത് സിൻസിയർ ലവ് ആയിരുന്നു.